അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, റജബ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വിശുദ്ധമായ റജബിലെ മനോഹരമായൊരു രാത്രിയിലാണ് നമ്മളുള്ളത്. എവിടെ സുഖമല്ലേ എല്ലാവർക്കും? മനസ്സറിഞ്ഞ് 3 തവണ ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് സമാധാനമുള്ള ജീവിതം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. രാവിലത്തെ സ്വബാഹുൽ ഖൈർ ആരും കാണാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും പങ്കെടുക്കണം. അതിൽ പങ്കെടുത്തിട്ട് ഈ ദിക്ർ ചൊല്ലുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു മഹത്വം നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ കുറച്ച് ദിക്റുകൾ ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാം. ഒരുപാട് നേരം സംസാരിച്ചിരിക്കണ്ടല്ലോ. ദിക്ർ ചൊല്ലാനും മനോഹരമായി മുത്തുനബിയുടെ മദ്ഹ് പാടാനൊക്കെ വന്നവരാണ് നമ്മൾ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ സൂറത്ത് തൗബയിലെ അവസാനത്തെ 2 ആയത്ത് എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണെന്നല്ലേ? അതിൽ മുത്തുനബിയുടെ മദ്ഹല്ലേ? ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികളെയും നമ്മൾ ആ പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുന്ന ആ രണ്ട് ആയത്തുകൾ നമുക്കൊന്ന് 7 തവണ പാരായണം ചെയ്യാം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സ്വീകരിക്കട്ടെ. നമ്മൾ സ്വലാത്തുൻ നാരിയുടെ മഹത്വമൊക്കെ പഠിച്ചതാണ്. ഇനി മഹത്വം പറയുന്നില്ല. സ്വലാത്തുൻ നാരി, ആ പേര് തന്നെ നാറെന്ന് പറഞ്ഞാൽ തീയാണ്. തീ കരിച്ചു കളയണതുപോലെ നമ്മുടെ വിഷമങ്ങളെ കരിച്ചു കളയുന്ന സ്വലാത്താണ്. ഇപ്പോഴും 4444 നേർച്ചയാക്കി എത്രയോ പേര് നമ്മുടെ ഇടയിലുണ്ടാവും അല്ലേ? ഒരുപാട് സങ്കടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ സങ്കടങ്ങളൊക്കെ അങ്ങ് മാറിപ്പോട്ടെ. നമുക്ക് കുറച്ച് തവണ ഒരു 10-11 പ്രാവശ്യം നമുക്ക് നാരിയത്ത് സ്വലാത്തൊന്ന് ചൊല്ലാം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറാനത് കാരണമാവുന്നേ. എത്ര വലിയ കുടുക്കിലാണെങ്കിലും തീ കരിച്ച് കളയണതുപോലെ ആ കുടുക്കിനെ കരിച്ച് കളയാൻ അല്ലാഹു പറ്റൂലേ? അവൻ്റെ മുത്ത് ഹബീബിൻ്റെ സ്വലാത്തല്ലേ?
അല്ലാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യട്ടെ. നമുക്കൊന്ന് സ്വലാത്തുൻ നാരിയ ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യട്ടെ. സ്വലാത്തിൻ്റെ മിഥിൽ സവാബ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് റജബിലെ രാത്രികളിൽ വളരെയേറെ മഹത്വമുള്ളതാണ് സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫാത്തിഹയും ഒക്കെ. കുറച്ച് തവണ സൂറത്തുൽ ഇഖ്ലാസും കുറച്ച് തവണ സൂറത്തുൽ ഫാത്തിഹയും നമുക്കൊന്ന് ഓതാം അല്ലേ? എന്നിട്ടൊരു ചെറിയ ബൈത്തും ചൊല്ലി നമുക്ക് ദ്വാരക്കാം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ സദസ്സിലേക്ക് പലരും ഹദിയ ചെയ്യുന്നുണ്ട്. എന്ത് ലക്ഷ്യമാണോ, പ്രത്യേകിച്ച് റജബിലെ രാത്രിയിലൊക്കെ ഹദിയ ചെയ്യുമ്പോൾ അതിന് വലിയ സ്വീകാര്യതയാണ് അള്ളാഹിൻ്റെ അടുക്കൽ. എന്ത് ലക്ഷ്യത്തിലാണോ ചെയ്യണത് അള്ളാഹു ആ ലക്ഷ്യം പൂർത്തീകരിക്കട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളിലേക്ക് നമ്മൾ ഈ ഹദിയ എത്തിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷവും മനസ്സ് നിറഞ്ഞ ഒരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. അള്ളാഹ് ഇത് കാണുമല്ലേ. അള്ളാഹു നമുക്കും പുഞ്ചിരിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് ഫാത്തിഹയും അതുപോലെ തന്നെ ഇഖ്ലാസ് സൂറത്തും രണ്ടും ഒന്ന് ഓതാം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا
الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ആമീൻ. സൂറത്തുൽ ഫാത്തിഹയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നീക്കി തരട്ടെ. മറ്റൊന്ന്, പുണ്യ റജബിൽ വളരെയേറെ ശ്രേഷ്ഠതയുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ആ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ മാത്രം നമുക്ക് ഏറെയേറെ സഹായകരമാകുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ. മനസ്സറിഞ്ഞൊരു 11 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد
يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. അൽഹംദുലില്ലാ. ഇനി യാ അക്രമ ബൈത്ത് ബുർദയിൽ നിന്നാണ്. പറയണ്ടല്ലോ, എല്ലാവർക്കും ഇപ്പോൾ പരിചയമായിട്ടുണ്ട്. ഖസീദത്തുൽ ബുർദ. രോഗങ്ങൾക്ക് ശമനമാണ് ബുർദ. മുത്ത് ഹബീബിൻ്റെ മദ്ഹാണ് ബുർദ അല്ലേ? ആ ബുർദയിൽ നിന്ന് യാ അക്രമ ബൈത്തൊന്ന് ചൊല്ലിയിട്ട് നമുക്ക് ദുആരക്കാം. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحديث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يضيق رسول الله جاهك بي إذا الكريم تحالى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلة عظمت إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم. جل مولاي صل وسلم على حبيبك خير الخلق كلهم. والتف بعبدك في دارين إن له صبرا متى تدعو الأهوال ينهزم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأذن لي سحبي صلاة منك دائمة على النبي بمنهج
هل ومنساجم مولاي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم جل مولاي على حبيبك خير الخلق كلهم ما رنحت عذابات الباني ريح صابا وأطرب العيسى حد العيسى بالنعم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صلي وسلم دائما أبدا على حبيبي سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم അൽഹംദുലില്ലാ ഒരുപാട് ആളുകളാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും മുറാദുകൾ അല്ലാഹു ഹാസിലാക്കട്ടെ, എല്ലാവരുടെയും സങ്കടങ്ങൾ അല്ലാഹു നീക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറാഹിമായ കരുണക്കടലായ അല്ലാഹ്, പടച്ചവനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ അൽഹംദുലില്ലാ എന്ന സദസ്സ് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകൾ ബൈത്തുകൾ സ്വീകരിക്കണേ അല്ലാഹ്. ഹായിബാക്കല്ലേ അല്ലാഹ്, തട്ടിക്കളയല്ലേ അല്ലാഹ്. മനസ്സിലുള്ള സങ്കടങ്ങൾ ഏറെയുണ്ട്, എല്ലാ സങ്കടങ്ങളും അകറ്റണേ അല്ലാഹ്. മുറാദ്
മുറാദുകൾ അറിയുന്ന തമ്പുരാനെ, ഞങ്ങളുടെ കണ്ണുനീർ നീ തുടയ്ക്കണേ അല്ലാ, നീ തുടയ്ക്കണേ അല്ലാ. അർഹമുർ-റഹീമായ റബ്ബേ, കുടുംബത്തിൽ സമാധാനം നൽകണയല്ല, ഇണകളെ നന്നാക്കണയല്ല, ഐക്യം നൽകണയല്ല. എത്രയെത്ര അസുഖബാധിതരാണ്, പരിപൂർണ ശിഫാ നൽകണയല്ല. തളർന്നു പോകുന്ന രോഗങ്ങൾ നൽകല്ലയല്ല. ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആയവരുണ്ട്, ക്യാൻസർ ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവർക്കും പരിപൂർണ ശിഫാ നീ നൽകണേയല്ല. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേയല്ല, ശോഭനമായ ഭാവി നൽകണേയല്ല, അദബ് നൽകണേയല്ല, ഖുശൂ നൽകണേയല്ല, നിസ്കാരമുള്ള മക്കളാക്കണേയല്ല, ഉമ്മാനോട് ഉപ്പാനോട് അദബോടെ പ്രവർത്തിക്കുന്ന സന്താനങ്ങളാക്കണേയല്ല. യാ റബ്ബനാ, യാ റബ്ബനാ, പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേയല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നീ നൽകണേയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേയല്ല. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിലനിർത്തണയല്ല, ഐക്യം തരണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. കച്ചവടങ്ങളിൽ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, സമാധാനം നൽകണയല്ല. ജോലി സംബന്ധിയായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ബാത്തുലാക്കണയല്ല. പടച്ചവനെ, പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നവർ, ഇഖാമയും വിസയും അതുപോലെ തന്നെ ലൈസൻസിനും ഒക്കെ വേണ്ടി കാത്തിരിക്കുന്നവർ, എല്ലാവർക്കും നീ ഖൈർ നൽകണയല്ല, കാര്യങ്ങൾ എളുപ്പമാക്കണയല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നീ നൽകണയല്ല, നീ നൽകണേ തമ്പുരാനെ. എത്രയോ അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തിട്ടും നന്ദികേട് തിരിച്ചു ചെയ്തവരാണല്ലോ അല്ലാ. നീ തന്നത് തിരിച്ചെടുക്കല്ലേ അല്ലാ. നീ തന്നത് തിരിച്ചെടുത്താൽ ഞങ്ങളിലൊന്നും തന്നെയില്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഇന്ന് കബറിലാണ്. മഗ്ഫിറത്തേകണയല്ല, മർഹമത്ത് നൽകണയല്ല, കബറിൽ സന്തോഷം നൽകണയല്ല, പ്രകാശപൂരിതമാക്കണയല്ല. ആരംഭപ്പൂവായ തങ്ങളോടുള്ള മഹബത്ത് നൽകണയല്ല, ഞങ്ങളുടെ കൽവിൽ നൽകണേയല്ല. യാ റബ്ബനാ, യാ റബ്ബനാ, മരിക്കുന്നതിന് മുൻപ് ആ പുണ്യഭൂമിയിൽ ചെന്നണയാൻ, മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറ ചെയ്യാൻ തൗഫീക്ക് നൽകണയല്ല. സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള തൗഫീക്ക് നൽകണയല്ല. കനവിലെന്റെ ഹബീബിനെ കാണാൻ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. പെട്ടെന്ന് വിളിക്കല്ലയല്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യതീമുകളാക്കല്ലയല്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ പടച്ചവനെ, പുതച്ചു മൂടിയ നിലയിൽ ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ മയ്യത്ത് മുമ്പിൽ വന്നു നിൽക്കേണ്ടെന്നൊരവസ്ഥയിൽ നിന്ന് കാവലേകണയല്ല. പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ, നീ ഒരുമിപ്പിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.